അലർജീൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ എപ്പോഴും ഫേസ് ചെയ്യുന്നതാണ് രാവിലെ എണീറ്റ് വരുമ്പോൾ തുമ്മുക എന്നുള്ളത്. രാവിലെ അധികമാവുന്ന തുമ്മൽ പലപ്പോഴും നമുക്ക് അലർജിയുടെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വാസോമോട്ടാർ റൈനൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ഇങ്ങനെ രാവിലെ അധികമാവുന്ന അലർജി നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതിൽ നമ്മൾ രാവിലെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം ഒന്നല്ലെങ്കിൽ കൈ കഴുകാനോ മുഖം കഴുകാനോ വായു കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ തിളപ്പിച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെമ്പറേച്ചർ പെട്ടെന്നുള്ള ഒരു വ്യത്യാസം കുറച്ച് കൊണ്ടുവരാനും അതുപോലെ നമുക്ക് ഈ അലർജിയുടെ ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാനും പറ്റുന്നതാണ്.